ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് ചിക്കൻ കറിയെന്നോ കടായിന്നോ എന്താണെന്നോ എനിക്കറിയില്ല. എല്ലാവരും കറിയൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. പക്ഷേ ഓരോരുത്തരും ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ ടേസ്റ്റിനും രീതിക്കും എല്ലാം വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് എൻ്റെ ഒരു രീതിക്കാണ്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഒരു 1.5 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് 1 സ്പൂണ് സാദാ മുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി. ഞാനിതിൽ കൂടുതലും കുരുമുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി കുറച്ചേ ഇടണുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ചെറുനാരങ്ങ നീരുള്ളവർ അത് ഒഴിച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. 1 ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു മുട്ട കൂടി ഒഴിക്കണം. മുട്ട കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുക. കൈ വെച്ച് മിക്സ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മസാലകളൊക്കെ എല്ലാ കഷ്ണങ്ങളിലും പിടിക്കുകയുള്ളൂ. ഇനി നമുക്കതൊരു 1/2 മണിക്കൂർ മാറ്റി വയ്ക്കാം. നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ സ്വന്തം കറിവേപ്പില വാരി വിതറുക. എന്നിട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ട് സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെയൊന്നും നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മക്കളെ. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. ഞാൻ ഇനി ഒരു 6-7 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 8-10 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കുക. അത് ആ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിൽ തന്നെ നമുക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ പേസ്റ്റ് നന്നായിട്ട് തന്നെ മൂത്ത് നന്നായി എണ്ണ തെളിഞ്ഞ് വരുന്നവരെ തന്നെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിലേക്ക് ഞാനൊരു ഒരു മീഡിയം കുറച്ച് വലിപ്പമുള്ളൊരു 3 സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. അതിൽ പുതിനയില മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റണം. ചുമ്മാ ഒന്ന് ഇളക്കിയെടുത്താലൊന്നും പോരാ, നന്നായിട്ട് തന്നെ വഴറ്റണം. ഉള്ളി നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം. പിന്നെ മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുക്കുക. മല്ലിപ്പൊടി പിന്നെ വലിയ ജീരകം കറിവേപ്പില മല്ലി 3 കൂടിയിട്ട് വറുത്ത് പൊടിച്ചതാണ്. അത് അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ചിക്കൻ മസാലയാണ്. അപ്പം അങ്ങനെ അതെല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാനിതിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യണം. ഇനി നമുക്കതിലേക്ക് 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതലായിട്ട് നിൽക്കേണ്ടത്. ഇനി നന്നായിട്ട് തന്നെ വഴറ്റി കഴിഞ്ഞ് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലുപ്പമുള്ള തക്കാളിയായിരുന്നു. ഇതിൽ തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ തൈരില്ല. ഇനി നമുക്കതിലേക്ക് നല്ല ചൂടോടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. ഇനി ആ മസാലകളും ഉള്ളിയും എല്ലാം കൂടി മിക്സ് ആകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ചിക്കൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി തിളച്ച് ആ ചാറൊക്കെ ഒന്ന് കുറുകി വരുന്നവരെ തിളക്കട്ടെ. ആ കഷ്ണങ്ങളിലെ മസാലകളൊക്കെ പിടിക്കുന്നവരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. കണ്ടോ, ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ വൈകിട്ട് പൂരി ഉണ്ടാക്കാനാണ് തീരുമാനം. അപ്പോൾ പൂരിയുടെ കൂടെയും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻ്റ് അറിയിക്കുക. എനിക്ക് കമൻ്റ് വായിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും കമൻ്റ് അറിയിക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.